മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് മുന്നറിയിപ്പില്ലാതെ വൻതോതിൽ വെള്ളം പുറത്തുവിട്ടതിനെതിരെ പ്രതിഷേധം. ഇന്ന് പുലർച്ചെ 3:30 ഡാമിന്റെ 10 സ്പിൽവേ ഷട്ടറുകൾ തുറന്നത്. തീരത്തുള്ള വീടുകളിൽ വെള്ളം കയറി. കലക്ടർമാരുടെ ഒഫീഷ്യൽ പേജുകളിൽ ഇതുവരെ അറിയിപ്പ് ലഭ്യമായിട്ടില്ല. ഷട്ടറുകൾ തുറക്കുമ്പോൾ മുന്നറിയിപ്പ് നൽകണമെന്ന കേരളത്തിന്റെ നിരന്തരമായുള്ള ആവശ്യം അവഗണിച്ചാണ് തമിഴ്നാട് ഷട്ടറുകൾ തുറന്നത്. തമിഴ്നാടിന്റെ നടപടി പ്രതിഷേധാർഹമാണെന്ന് സോമൻ MLA പറഞ്ഞിരിക്കുന്നു. 10 സ്പിൽവേ ഷട്ടറുകൾ ഒന്നിച്ച് തുറന്നതോടെ തീരത്തുള്ള വീടുകളിൽ വെള്ളം കയറി. പെരിയാർ തീരത്ത് 6 അടിയിൽ കൂടുതൽ വെള്ളം കയറി. വൃഷ്ടിപ്രദേശത്ത് രാത്രി ശക്തമായ മഴ ലഭിച്ചതോടെയാണ് അണക്കെട്ടിൽ ജലനിരപ്പ് വലിയ തോതിൽ ഉയർന്നത്. 8000-ലധികം ഘനയടി വെള്ളമാണ് നിലവിൽ പുറത്തേക്ക് വിടുന്നത്. ഈ വർഷം പുറത്തേക്ക് വിടുന്ന വെള്ളത്തിന്റെ ഏറ്റവും ഉയർന്ന അളവാണ് ഇത്. എന്നാൽ ഇതേ സമയം തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് കൂട്ടിയിട്ടില്ല. 1800-ൽ പരം ഘനയടി വെള്ളം മാത്രമാണ് നിലവിൽ തമിഴ്നാട് കൊണ്ടുപോകുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ 10 സ്പിൽവേ ഷട്ടറുകൾ 60 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. വീടുകളിൽ വെള്ളം കയറി തുടങ്ങിയതോടെ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്.